ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുട്ടി ഡ്രീം റിവീൽ ചെയ്യാൻ ടൈമായി. ഇത് എൻ്റെ ചേച്ചി ഖത്തറിൽ നിന്ന് അയച്ച ഒരു സ്പെഷ്യൽ പാഴ്സലാണ്. ഇത് വാങ്ങാൻ വേണ്ടിയാണ് ഒരു ദിവസത്തെ ലീവ് എടുത്ത് കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ ഓടിയെത്തിയത്. എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്സ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലേറ്റവും സ്പെഷ്യലായത് ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. മറ്റുള്ളവർക്ക് ഇത് ജസ്റ്റ് ഒരു ഐഫോൺ ആകാം, പക്ഷേ എനിക്ക് ഇത് വലിയൊരു ആഗ്രഹമായിരുന്നു. സ്വന്തമായിട്ട് ഏൺ ചെയ്ത് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നത് എപ്പോഴും നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. എല്ലാം കൊണ്ടും ഡബിൾ ഹാപ്പി.